മാതാജി സ്ക്രീന് കാണാലോ അല്ലേ? കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. കാണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് ഭഗ്നമാനദ്രംഷ്ടോ ദുർജനദന്തശുകൈരലബ്ധനിദ്രാക്ഷണോ വിദിതഹൃദയേനാനുഷ്ഠീയമാണവിജ്ഞാനോ അന്ധകൂപേ അന്ധവത്പതതി. കഥാചിത് ഭഗ്നമാനദ്രംഷ്ടോ ദുർജനാദന്തശൂകൈരലബ്ധനിദ്രാക്ഷണോ വിദിതഹൃദയേനാനുഷ്ഠീയമാണവിജ്ഞാനോ അന്ധകൂപേ അന്ധവത്പതതി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് ഭഗ്നമാനദ്രംഷ്ടോ ദുർജനദന്ത ശൂകൈരലബ്ധനിദ്രാക്ഷണോ വ്യതിതഹൃദയേനാനുഷ്ഠീയമാണവിജ്ഞാനോ അന്ധകൂപേ അന്ധവത്പതതി. കഥാചിത് ഭഗ്നമാനദ്രംഷ്ടോ ദുർജനാദന്തശൂകൈരലബ്ധനിദ്രാക്ഷണോ വ്യതിതഹൃദയേനാനുഷ്ഠീയമാണവിജ്ഞാനോ അന്ധകൂപേ അന്ധവത്പതതി. അപ്പൊ ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചൊല്ലിക്കോളൂ. 3 ലൈനായിട്ട് 2 ലൈനായിട്ട് ചൊല്ലാം. അപ്പൊ ഒരു പദങ്ങൾ ഇവിടെ കട്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അത് കൂട്ടിച്ചേർത്ത് പാടി. അംബിക കേശവിദേവദാസ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് ഭഗ്നമാനദംഷ്ട്രോ ദുർജനദന്തശുകൈരലബ്ധനിദ്രാക്ഷണോ വ്യതിതഹൃദയേനാനുക്ഷീയമാണവിജ്ഞാനോ അന്ധകൂപേ അന്ധവത്പതതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയനാഥ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് ഭഗ്നമാനദ്രംഷ്ടോ ദുർജനദന്തശുകൈരലബ്ധവിദ്രാക്ഷണോ വ്യതിതഹൃദയേനാനുഷീയമാണവിജ്ഞാനോ അന്ധകൂപേ അന്ധവത്പതതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതിശ്യാമദേവദാസ് മാതാജി ചൊല്ലു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭുജി കന്നഡ കാണാത്തോണ്ടെനിക്ക് വായിക്കാൻ പ്രയാസമുണ്ട്. ഞാൻ ശ്രദ്ധിച്ച് വായിക്കാം. കന്നഡ കാണുന്നു. കന്നഡയിൽ ആരാ കൊച്ചുമക്കളുടെ അടുത്ത് കാണാണ്ടാക്കിയോ? അവിടെ എവിടെയോ തെരഞ്ഞിട്ട് കണ്ടില്ല. കഥാചിത് ഭക്തമാനദ്രംഷ്ട്രോ ദുർജനദന്തശുകൈരബ്ധമാനക്ഷണോ വ്യതിതഹൃദയാനുക്ഷീയമാണ വിജ്ഞാനോ അന്ധകൂപേ അന്ധവത്പതതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് ഭഗ്നമാനദംഷ്ട്രോ ദുർജനാദന്തശൂകൈരലബ്ധനിദ്രാക്ഷണോ വ്യതിതഹൃദയേനാനുക്ഷീയമാണവിജ്ഞാനോ അന്ധകൂപേ അന്ധവത്പതതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. നിർമ്മല മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത്
ഭഗ്നമാനദംസ്ട്രോ ദുർജനദന്തശു കൈരലപ്ത നിദ്രാക്ഷണോ വ്യതിത ഹൃദയേനാനുഷീയമാണ വിജ്ഞാനോ അന്ധകൂപേ അന്ധവത് പതതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് ഭക്തമാനോ ദംഷ്ട്രോ ദന്തശൂകൈരലബ്ധ നിദ്രാ ക്ഷണോ വ്യതിത ഹൃദയാനുനിക്ഷീയമാണ വിജ്ഞാനോ അന്ധകൂപേ അന്ധവത് പതതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ജ്ഞാനപ്രദീ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് ഭഗ്നമാനദംഷ്ട്രോ ദുർജനദന്തശൂകൈരലബ്ധ നിദ്രാക്ഷണോ വ്യതിത ഹൃദയേനുനാനുക്ഷീയമാണ വിജ്ഞാനനോന്ധകുപേന്തവത് പതതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാം. പ്രണാം. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് ഭക്തമാനദ്രംഷ്ടോ ദുർജദണ്ഡശൂലേകൈരലബ്ധ നിദ്രാക്ഷണോ വ്യതീത ഹൃദയേനാനുക്ഷീയമാണ വിജ്ഞാനോ അന്ധകുബേ അന്ധവത് പതതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സലാം മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് ഭഗ്നമാനദംശോ ദുർജനദന്തശൂകൈരല നിദ്രാക്ഷണോ വ്യതിതാ ഹൃദയേനാനുക്ഷീയമാണ വിജ്ഞാനോ അന്ധകൂപേ അന്ധവത് പതതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമചന്ദ്ര പ്രഭു. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കഥാചിത് ഭഗ്നമാനദംശോ ദുർജനദന്തശു കൈരലബ്ധ നിദ്രാക്ഷണോ വ്യതിത ഹൃദയേനാനുക്ഷീയമാണ വിജ്ഞാനോന്ധകൂപേന്ധവത് പതതി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു. നമുക്കിതിന്റെ വിവർത്തനം പകർന്നു നോക്കാം. അടുത്ത ശ്ലോകം മറ്റുള്ളവർക്ക് അടുത്ത ശ്ലോകങ്ങൾ ചൊല്ലിക്കും. ചെറിയ വിവർത്തനം മാത്രമേ ഭൗതിക ലോകമാകുന്ന വനത്തിൽ ബദ്ധാത്മാവ് ചിലപ്പോൾ സർപ്പങ്ങളെയും ഇതര ജീവികളെയും പോലുള്ള അസൂയാലുക്കളായ ശത്രുക്കളാൽ ദംശിക്കപ്പെടുന്നു. ശത്രുവിന്റെ തന്ത്രങ്ങളാൽ ബദ്ധാത്മാവ് അവന്റെ അന്തസ്സുറ്റ പദവിയിൽ നിന്നും പതിക്കുന്നു. ഉത്കണ്ഠാകുലനാകുന്ന അവന് ശരിയായി ഉറങ്ങാൻ കഴിയാതാകുന്നു. അപ്രകാരം അവൻ അധികം അസന്തുഷ്ടനാവുകയും ക്രമേണ അവന്റെ ബുദ്ധിയും അവബോധവും നഷ്ടമാവുകയും ചെയ്തു. ആ അവസ്ഥയിൽ അവൻ അജ്ഞതയുടെ അന്ധകൂപത്തിൽ ശാശ്വതമായി നിബന്ധിച്ച ഒരു അന്ധനെ പോലെ ആയിത്തീരുന്നു. 22ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മചിത് കാമമതുലാവാൻ വിജുന്നന്യതാ പരദാര പരദ്രവ്യാണ്യാവരുന്ദാനോ രാജ്ഞ സ്വാമി ബിർവാ നിഹതാ പദത്യപാരേ നിരയേ. കർഹിസ്മചിത് കാമമതുലവാൻ വിചിന്നന്യതാ പരദാര പരദ്രവ്യണ്യോ വരുന്ദാനോ രാജ്ഞ സ്വാമി ബിർവാ നിഹതാ പദത്യപാരേ നിരയേ. നമുക്ക് നേരത്തെ ചൊല്ലാൻ ബാക്കി ബിന്ദുസിക്ക മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മചിത് കാമമതുലവാൻ വിജിന്നാന്യതാ പരദാര പരദ്രവ്യാണ്യവരുന്ദാനോ രാജ്ഞ സ്വാമി ബിർവാ നിഹതാ പദത്യപാരേ നിരയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ നമോ കൃഷ്ണ. ഭഗവതേ വാസുദേവായ. കർഹിസ്മാപിത്തിൽ കാമമധുരവൻ വിജിന്യതാ പരദാര പരദ്രവ്യാനിവത് വരുന്ദാനോ രാജ്ഞ സ്വാമിഭിർവാ നിഹത പദത്യപാരേ നിരയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കോളൂ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മചിത് കാമമതുലവാൻ വിജിന്വന്യത പരതാര പരദ്രവ്യാണ്യവരുന്ധാനോ രാജ്ഞാ സ്വാമിഭിർവാ നിഹതഃ പദത്യപാരേ നിരയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ നായർ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മാചുത്കാമമതുലവാൻ വിജിന്വന്യത പരതാര പരദ്രവ്യാണ്യവരുന്ധാനോ രാജ്ഞാ സ്വാമിഭിർവാ നിഹത പദത്യപാരേ നിരയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മചിത് കാമമതുലവാൻ വിജിന്വന്യത പരതാര പരദ്രവ്യാണ്യ വരുന്ധാനോ രാജ്ഞാ സ്വാമിഭിർവാ നിഹത പദത്യപാരേ നിരയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാരദീയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്തോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോളൂ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മചിത് കാമമതുലവാൻ വിജിന്വന്യത പരതാര പരദ്രവ്യാണവരുന്ധാനോ രാജ്ഞാ സ്വാമിഭിർവാ നിഹത പരത്യപാരേ നിരയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മചിത് കാമമതുലവാൻ വിജന്യന്യത പരതാര പരദ്രവ്യാണ്യവരുന്ധാനോ രാജ്ഞാ സ്വാമിഭിർവാ നിഹത പദത്യപാരേ നിരയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഗോപാലൻ മാതാജി ചൊല്ലിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മചിത് കാമമതുലവാൻ വിജിന്യന്യത പരതാര പരദ്രവ്യാണ്യ വരുന്ധാനോ രാജ്ഞാ സ്വാമിഭിർവാ നിഹത പദത്യപാരേ നിരയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാസി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലു. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മചിത് കാമ മധുലവാൻ വിചിന്വാൻ യഥാ പരതാര പരദ്രവ്യാണ്യ വരുന്ധാനോ രാജ്ഞാ സ്വാമിഭിർവാ നിഹത പദത്യപാരേ നിരയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭ പ്രദീപ് മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മചിത് കാമമതുലവാൻ വിചിന്വന്യത പരതാര പരദ്രവ്യാണ വരുന്ധാനോ രാജ്ഞാ സ്വാമിഭിർവാ നിഹത പദത്യപാരേ നിരയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മചിത് കാമ മധുലവാൻ വിചിന്വന്യഥാ പരതാര പരദ്രവ്യാണ്യ വരുന്ധാനോ രാജ്ഞോ സ്വാമിഭിർവോ നിഹത പദത്യപരേ നിരയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മചിത് കാമമധുലവാൻ വിചിന്വന്യതാ പരതാര പരദ്രവ്യാണ്യവരുന്ധാനോ രാജ്ഞാ സ്വാമിഭിർവ നിഹത പദത്യപാരേ നിരയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയ മാതാജി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ. കർഹിസ്മചിത് കാമമധുലവാൻ വിജുന്യന്യഥാ പരതാര പരദ്രവ്യാണ്യവരുന്ധാനോ രാജ്ഞാ സ്വാമിഭിർവാ നിഹതഃ
പദദ്യപാരേ നിരയേ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ഇതിന്റെ ബദ്ധാത്മാവ് ചില സമയങ്ങളിൽ ഇന്ദ്രിയ ആസ്വാദനത്തിൽ നിന്നും ലഭ്യമാകുന്ന നൈമിഷിക സുഖത്തിൽ ആകൃഷ്ടനാകുന്നു. അതിനായി അവൻ അവിഹിത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയോ മറ്റുള്ളവരുടെ വസ്തുക്കൾ മോഷ്ടിക്കുകയോ ചെയ്യുന്നു. അങ്ങനെ ഒരിക്കൽ അവൻ സർക്കാരിനാൽ പിടികൂടപ്പെടുകയോ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ഭർത്താവിനാൽ സംരക്ഷകനാലോ ശിക്ഷിക്കപ്പെടുകയോ ചെയ്യും. അപ്രകാരം നിസ്സാരമായ ഭൗതികാസ്വാദനത്തിന് വേണ്ടി അവൻ നരകീയ അവസ്ഥയിൽ പതിക്കുകയും ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, മോഷണം മുതലായ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കുള്ള ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്യും. ഭൗതിക ജീവിതത്തിൽ ബദ്ധാത്മാവ് എല്ലായ്പ്പോഴും അവിഹിത ലൈംഗിക ബന്ധം, മാംസഭക്ഷണം, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, ചൂതാട്ടം എന്നിവകളാൽ അപകടാവസ്ഥയിലാണ്. മാംസഭക്ഷണവും ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും ഇന്ദ്രിയങ്ങളുടെ ഉത്സാഹം കൂടുതൽ വർദ്ധിപ്പിക്കുകയും അതുമൂലം ബദ്ധാത്മാവ് സ്ത്രീകളുടെ ഇരയായി വീണു പോവുകയും ചെയ്യും. സ്ത്രീകളെ സംരക്ഷിക്കുന്നതിന് ഒരുവന് പണം ആവശ്യമാണ്. പണത്തിന് വേണ്ടി അവൻ യാചിക്കുകയോ കടം വാങ്ങുകയോ മോഷ്ടിക്കുകയോ ചെയ്യും. തീർച്ചയായും അവൻ ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും ദുരിതങ്ങൾ അനുഭവിക്കുവാൻ ഇടയാക്കുന്ന വൃത്തികെട്ട കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. അതിനാൽ ആധ്യാത്മികതയിൽ താല്പര്യമുള്ളവർ അഥവാ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിലുള്ളവർ നിർബന്ധമായും അവിഹിത ലൈംഗിക ജീവിതം അവസാനിപ്പിക്കണം. അവിഹിത ലൈംഗിക ജീവിതം മൂലം ധാരാളം ലൈംഗിക ജീവിതം മൂലം ധാരാളം ഭക്തർക്ക് പതനം സംഭവിക്കാറുണ്ട്. അവൻ പണം മോഷ്ടിച്ചേക്കാം. അതുമൂലം ഉന്നതനമായി ബഹുമാനിക്കപ്പെടുന്ന പരിത്യാഗ ക്രമത്തിൽ നിന്നും പതനം സംഭവിച്ചേക്കാം. അവസാനം അവർക്ക് ജീവിതം നിലനിർത്തുന്നതിന് വീട് പണി ചെയ്യേണ്ടതായും യാചിക്കേണ്ടതായും വരുന്നു. അതുകൊണ്ട് ശാസ്ത്രങ്ങളിൽ പറയുന്നു, എൻ മൈഥുനാദി ഗൃഹമേതി സുഖം ഹി തുച്ഛം. ഭൗതികതയുടെ അടിത്തറ ഹിതമായതായാലും അവിഹിതമായതായാലും ലൈംഗികതയാണ്. ഗൃഹസ്ഥ ജീവിതത്തിൽ ആസക്തരായവർക്ക് പോലും ലൈംഗികത അപകടപൂർണമാണ്. ഒരുവന് ലൈംഗിക ജീവിതത്തിന് അനുമതി ഉണ്ടായാലും ഇല്ലെങ്കിലും അത് വളരെ കുഴപ്പങ്ങളുള്ളതാണ്. ബഹുദുഃഖ ഭാഗ്. ഒരുവൻ ലൈംഗികതയിൽ മുഴുകിക്കഴിഞ്ഞാൽ അനവധി ദുഃഖങ്ങളും ദുരിതങ്ങളും ഉത്ഭവിക്കുന്നു. അവൻ ഭൗതിക ജീവിതത്തിൽ കൂടുതൽ ക്ലേശിക്കുന്നു. ഒരു പിശുക്കനായ വ്യക്തിക്ക് അവന്റെ ധനം എങ്ങനെ ഉചിതമായി ഉപയോഗിക്കണമെന്ന് അറിയില്ല. അതുപോലെ ഭൗതികവാദിയായ ഒരു വ്യക്തി മനുഷ്യരൂപത്തിലുള്ള ജീവിതം ദുരുപയോഗം ചെയ്യുന്നു. അവൻ ശരീരം ആത്മവിമോചനത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടതിന് പകരം ഇന്ദ്രിയ പ്രീണനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നു. അതിനാൽ അവൻ പിശുക്കൻ എന്ന് വിളിക്കപ്പെടുന്നു. 23-ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. അദാച തസ്മാദുപയദാപി ഹി കർമാസ്നാത്മന സംസാരവപനമുദാഹരന്തി. അദാച തസ്മാദുപയദാപി ഹി കർമാസ്മിന്നാത്മനഃ സംസാരവപനമുദാഹരന്തി. അഭിജ്ഞരായ പണ്ഡിതരും അതീന്ദ്രിയവാദികളും അതിനാൽ ഫലേച്ഛാകർമ്മങ്ങളുടെ പാതയെ അപലപിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ജീവിതത്തെയും അടുത്ത ജീവിതത്തിലെയും ഭൗതിക ദുഃഖങ്ങളെ ഉത്ഭവിപ്പിക്കുന്നതും വർദ്ധിപ്പിക്കുന്നതും യഥാർത്ഥത്തിൽ ആ പാതയാണ്. ജീവിതത്തിന്റെ മൂല്യമറിയാത്ത കർമ്മികൾ ഈ ജീവിതത്തിലും അടുത്ത ജീവിതത്തിലും ക്ലേശങ്ങൾ സഹിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. ദൗർഭാഗ്യവശാൽ കർമ്മികൾ ഭൗതികമായ ഇന്ദ്രിയാസ്വാദനത്തിൽ അമിതാസക്തരാകിയാൽ അവർക്ക് ഭൗതിക ജീവിതത്തിന്റെ ദുരിതാവസ്ഥകൾ ഈ ജീവിതത്തിലോ അടുത്ത ജീവിതത്തിലോ വ്യവേദിച്ചറിയാൻ കഴിയും. അതുകൊണ്ട് ഒരുവൻ ആധ്യാത്മിക അവബോധത്തിലേക്ക് ഉണരണമെന്നും അവന്റെ എല്ലാ കർമ്മങ്ങളും പരമദിയോകൃഷ്ണനായ ഭഗവാന്റെ ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടി വിനിയോഗിക്കണമെന്നും വേദങ്ങൾ ആജ്ഞാപിക്കുന്നു. ഭഗവത്ഗീത 9:27 ഭഗവാൻ സ്വയം പറയുന്നു,
യത്കരോഷി യദശ്നാസി യജ്ജുഹോഷി തദാസി യത്തപസ്യസ്യ കൗന്ദേയ തത്കുരുഷ്വ മദർപ്പണം. യത്കരോഷി യദശ്നാസി യജ്ജുഹോഷി തദാസി യത്തപസ്യസ്യ കൗന്ദേയ തത്കുരുഷ്വ മദർപ്പണം. അല്ലയോ കുന്തിപുത്ര, നീ എന്ത് ചെയ്താലും, എന്ത് ഭക്ഷിച്ചാലും, എന്ത് നിവേദിച്ചാലും, എന്തൊക്കെ തപസ്സുകൾ അനുഷ്ഠിച്ചാലും അവയെല്ലാം എനിക്കുള്ള സമർപ്പണമായി ചെയ്യും. ഒരുവൻ അവന്റെ സർവകർമ്മങ്ങളുടെയും ഫലങ്ങൾ സ്വന്തം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി വിനിയോഗിക്കാതെ പരമദിവോത്തപുരുഷനായ ഭഗവാന്റെ ദൗത്യത്തിന് വേണ്ടി വിനിയോഗിക്കണം. പരമോന്നതനായ ഭഗവാൻ ജീവിതത്തിന്റെ ലക്ഷ്യത്തെക്കുറിച്ച് ഭഗവത്ഗീതയിൽ എല്ലാ വിവരങ്ങളും നൽകിയിട്ടുണ്ട്. ഭഗവത്ഗീതയുടെ അന്ത്യത്തിൽ തനിക്ക് സമർപ്പിതനാകാൻ അദ്ദേഹം ആഹ്വാനവും ചെയ്യുന്നു. ആളുകൾ പൊതുവെ ഈ ആഹ്വാനം ഇഷ്ടപ്പെടുകയില്ല. പക്ഷെ പല പല ജന്മങ്ങളിലായി ആധ്യാത്മിക ജീവിതം പരിപോഷിപ്പിക്കുന്ന ഒരുവൻ ആത്യന്തികമായി ഭഗവാന്റെ കമലചരണങ്ങളിൽ ആത്മസമർപ്പണം ചെയ്യുന്നു. ബഹുനാം ജന്മനാമന്ദേ നാനവാൻ മാം പ്രപദ്യതേ. പ്രഭുപാദ് കീ ജയ്. 24ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. മുക്തസ്തദോ യദി ബന്ധാത് ദേവദത്ത ഉപാച്ഛിനന്തി തസ്മാദപി വിഷ്ണുമിത്ര ഇത്യനവസ്ഥിതിഃ. മുക്തസ്തദോ യദി ബന്ധാത് ദേവദത്ത ഉപാച്ഛിനന്തി തസ്മാദപി വിഷ്ണുമിത്ര ഇത്യനവസ്ഥിതിഃ. ഉത്തരം ഭാവാർത്ഥം മറ്റൊരാളുടെ പണം മോഷ്ടിക്കുന്ന ബദ്ധാത്മാവ് ചിലപ്പോൾ പിടിക്കപ്പെടാതെയും ശിക്ഷിക്കപ്പെടാതെയും ആ പണം തന്റെ കൈവശം സൂക്ഷിക്കും. അപ്പോൾ ദേവദത്തിന് എന്ന് പേരുള്ള മറ്റൊരാൾ അവനെ കബളിപ്പിച്ച് ആ പണം അവനിൽ നിന്നും തട്ടിയെടുക്കും. അതുപോലെ വിഷ്ണുമിത്രൻ എന്ന് പേരുള്ള വേറൊരുവൻ ദേവദത്തിന് നിന്നും ആ പണം അപഹരിച്ചു കൊണ്ടുപോകും. ഏതു വിധത്തിലായാലും പണം ഒരു സ്ഥലത്തും സ്ഥിരമായി തങ്ങുന്നില്ല. അത് ഒരു കയ്യിൽ നിന്നും മറ്റൊരു കൈയിലേക്ക് കടന്നു പോകുന്നു. ആത്യന്തികമായി ആർക്കും പണം ആസ്വദിക്കുവാൻ കഴിയുന്നില്ല. അത് പരമദിവ്യോത്ത പുരുഷനായ ഭഗവാന്റെ സ്വത്തായി നിലനിൽക്കുന്നു. ധനവും സമ്പത്തും വരുന്നത് ഭാഗ്യദേവതയായ ലക്ഷ്മിയിൽ നിന്നാണ്. ഭാഗ്യദേവതയാവട്ടെ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ നാരായണന്റെ സ്വത്താണ്. ഭാഗ്യദേവതയ്ക്ക് നാരായണന്റെ സമീപത്തൊഴിച്ച് എവിടെയും തങ്ങാനാവില്ല. അതിനാൽ ചഞ്ചല അഥവാ സ്വസ്ഥതയില്ലാത്തവൾ എന്നാണ് മീനിങ്. സ്ഥിരതയില്ലാത്തവൾ എന്നാണ് അവളുടെ പര്യായം. സ്വന്തം പതി നാരായണനുമായുള്ള സഹിത്വത്തിലല്ലാതെ ഒരിടത്തും അവൾക്ക് സമാധാനമായി കഴിയാനാവില്ല. ഉദാഹരണത്തിന് ലക്ഷ്മി ഭൗതികവാദിയായ രാവണനാൽ അപഹരിക്കപ്പെട്ടു. രാമഭഗവാന്റെ സ്വന്തമായിരുന്ന സീതയെ ഭാഗ്യദേവതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയി. അതിന്റെ ഫലമായി രാവണന്റെ കുടുംബം മുഴുവനും ഐശ്വര്യവും രാജ്യവും തരിപ്പണമാക്കപ്പെടുകയും സീത ഭാഗ്യദേവത ബന്ധനമുക്തയാക്കപ്പെടുകയും ചെയ്തു. വീണ്ടും രാമനോട് ചേരുകയും ചെയ്തു. അതുപോലെ എല്ലാ സ്വത്തുക്കളും ധനവും സമ്പത്തും കൃഷ്ണന്റെ സ്വന്തമാണ്. ഭഗവത്ഗീത 5:29 പ്രസ്താവിച്ചിട്ടുള്ളത് പോലെ ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം. എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ശരിയായ ഭോക്താവും സർവഗ്രഹ സംവിധാനങ്ങളുടെയും ഉടമയും പരമദിവോത്ത പുരുഷനായ ഭഗവാനാണ്. വിഡ്ഢികളായ ഭൗതികവാദികൾ പണം ശേഖരിക്കുകയും മറ്റു മോഷ്ടാക്കളുടേത് മോഷ്ടിക്കുകയും ചെയ്യുന്നു. പക്ഷേ അവർക്കത് സൂക്ഷിച്ചു വയ്ക്കാൻ കഴിയുന്നില്ല. ഏത് രീതിയിലായാലും അത് ചെലവഴിക്കപ്പെടും. ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ചതിക്കുന്നു, മറ്റൊരു വ്യക്തി ഇനിയൊരാളെ ചതിക്കുന്നു. അതുകൊണ്ട് ലക്ഷ്മിയെ സ്വന്തമാക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗം അവളെ നാരായണനോട് ചേർത്ത് നിർത്തുകയാണ്. ഇതാണ് കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ ആശയം. ഞങ്ങൾ ലക്ഷ്മിയെ അഥവാ ശ്രീമതി രാധാറാണിയെ നാരായണനോടൊപ്പം അഥവാ കൃഷ്ണനോടൊപ്പം ആരാധിക്കുന്നു. ഞങ്ങൾ വിവിധ സ്രോതസ്സുകളിൽ നിന്നും പണം ശേഖരിക്കുന്നു. പക്ഷെ ആ പണം രാധയുടെയും കൃഷ്ണന്റേതും അല്ലാത്ത അഥവാ ലക്ഷ്മി നാരായണന്റേതും അല്ലാത്ത മറ്റാരുടേതുമല്ല. ലക്ഷ്മി നാരായണന്റെ സേവനത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്ന പക്ഷം
ആ ഭക്തന്റെ ജീവിതം സ്വാഭാവികമായി ഐശ്വര്യപൂർണ്ണമാകും. അതല്ല, ഒരുവൻ രാവണൻ ചെയ്തതുപോലെ ലക്ഷ്മിയെ ആസ്വദിക്കണമെന്ന് അഭിലഷിക്കുന്ന പക്ഷം അവൻ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളാൽ തുടച്ചു നീക്കപ്പെടും. അവൻ എന്തെല്ലാം അപൂർവ പദവികളും സമ്പത്തുകളും ഉണ്ടായാലും അവയെല്ലാം നശിപ്പിക്കപ്പെടും. അവസാനം മൃത്യു എല്ലാം എടുത്തുകൊണ്ടുപോകും. മൃത്യു കൃഷ്ണന്റെ പ്രതിനിധിയാണ്. നമോ ഭഗവതേ വാസുദേവായ. ശീതവാതാദ്യനേകാദി ദൈവിക ഭൗതികാത്മ്യാനാം ദശാനാം പ്രതിനിവാരേണ അകൽപോ ദുരന്ത ചിത്തയ വിഷന്നാസ്തി. ശീതവാതാദ്യനേകാദി ദൈവിക ഭൗതികാത്മ്യാനാം ദശാനാം പ്രതിനിവാരേണ അകൽപോ ദുരന്ത ചിന്തയാ വിഷണ്ണാസ്തി. ഭൗതികാസ്തിത്വത്തിന്റെ ത്രിവിധ ദുഃഖങ്ങളിൽ നിന്നും സ്വയം സംരക്ഷിക്കുവാൻ കഴിയാത്ത ബദ്ധാത്മാവ് എല്ലാറ്റിനോടും വിമുഖനായി ദുഃഖിതനായി ജീവിക്കുന്നു. ദേവന്മാരാൽ സൃഷ്ടിക്കപ്പെടുന്ന കൊടും ശൈത്യക്കാറ്റും ഉഗ്രതാപവും മൂലമുള്ള മാനസിക സംഘർഷം, മറ്റു ജീവികൾ ഉണ്ടാകുന്ന ഉപദ്രവങ്ങൾ മൂലമുള്ള ദുഃഖം, സ്വന്തം ശരീര മനസ്സുകളിൽ നിന്നും അനുഭവിക്കുന്ന ദുഃഖം എന്നിവയാണ് ഈ ത്രിവിധ ദുഃഖങ്ങൾ. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സന്തോഷവാനാണെന്ന് പറയപ്പെടുന്ന ഭൗതികവാദിയായ വ്യക്തി ആദിദൈവികമെന്നും ആധ്യാത്മികമെന്നും ആദിഭൗതികമെന്നും വിളിക്കപ്പെടുന്ന ത്രിവിധ ജീവിത ദുഃഖങ്ങൾ നിരന്തരം സഹിച്ചുകൊണ്ടാണ്. ഈ ത്രിവിധ ദുഃഖങ്ങൾ ഒഴിവാക്കാൻ വാസ്തവത്തിൽ ആർക്കും ഒരു പ്രതികർമ്മവും ചെയ്യാനാവില്ല. ഒരു സമയം ഒന്ന് അല്ലെങ്കിൽ ഒന്നൊഴിയുമ്പോൾ അടുത്തത് എന്ന നിലയിൽ ഈ മൂന്ന് ദുഃഖങ്ങളാലും ആക്രമിക്കും. ആയതിനാൽ ഒരു വശത്ത് നിന്ന് അല്ലെങ്കിൽ മറുവശത്ത് നിന്ന് ദുഃഖത്തിന്റെ ആഘാതം ഏത് സമയത്തും ഉണ്ടാകാമെന്ന അതിയായ ഉത്കണ്ഠയിലാണ് ജീവസത്വം. എപ്പോഴും മൂന്ന് ദുഃഖങ്ങളിൽ ഒന്നെങ്കിലും ഏറ്റവും കുറഞ്ഞത് ജീവസത്വയെ അതാ അലട്ടിക്കൊണ്ടിരിക്കും. അവയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേറൊരു മാർഗവുമില്ല. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീയുത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനധാരിണം പരമാനന്ദ മാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതീ ദേവി ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമഃ. ശ്രീല പ്രഭുപാദ കി ജയ, ഗുരു മഹാരാജ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. പിന്നീട് നമ്മൾ അവസാനമായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നത് പറയുന്നത് ഗൃഹസ്ഥ ജീവിതത്തിൽ ഒരുവൻ ധാരാളം യജ്ഞങ്ങളും ബലേച്ഛകർമ്മങ്ങളും പ്രത്യേകിച്ച് വിവാഹ യജ്ഞവും പുത്രന്മാർക്കും പുത്രിമാർക്കും വേണ്ടിയുള്ള വിവാഹവും ഊണുൽധാരണ ചടങ്ങും നിർവഹിക്കുവാൻ നിർബന്ധന. അവയെല്ലാം ഒരു ഗൃഹസ്ഥന്റെ ധർമ്മങ്ങളും നിർവഹിക്കുവാൻ വിഷമമുള്ള ബൃഹത് കർമ്മം. ഇവയെ ഭൗതിക കർമ്മങ്ങളിൽ ആസക്തിയുള്ള ഒരുവന്റെ വലിയൊരു മലകയറ്റത്തോട് താരതമ്യം ചെയ്യും. ആചാരപരമായി ഈ ചടങ്ങുകൾ അനുഷ്ഠിക്കണമെങ്കിൽ ഒരുവന് തീർച്ചയായും തുളഞ്ഞു കയറുന്ന മുള്ളുകളും മൂർച്ചയുള്ള ചരക്കല്ലുകളും നിറഞ്ഞ വലിയൊരു മല കയറുന്ന ക്ലേശം. അപ്രകാരം ബദ്ധാത്മാവ് പരിമിതികളില്ലാതെ ക്ലേശിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ചെയ്യാണ്ട് ഒരു മാതാപിതാക്കളും അവരുടെ പുത്രിമാരുടെ വിവാഹമൊക്കെ നടത്തി കൊടുക്കണം. അല്ല മറ്റു പലതരത്തിലുള്ള ഉപനയന ചടങ്ങ്, അങ്ങനെ പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. പല യജ്ഞങ്ങളും പലേശ കർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് ധാരാളം പണം വേണമല്ലേ, അതിനായിട്ട് കഠിനാധ്വാനം ചെയ്യുന്നു. അപ്പൊ ഇവിടെ ഒരു മല കയറ്റത്തോട് ഉപമിക്കുന്നു എന്ന് പറയും. ഇപ്പൊ പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു,
ഹിത്വാത്മപാദം ഗൃഹമന്ദകൂപം വനംഗതോ യരിമാശ്രയേത. സുഖകരം എന്ന് പറയപ്പെടുന്ന ഗൃഹസ്ഥ അവസ്ഥയെ ഒരു പൊട്ടക്കിണറിനോട് ഉപയോഗിക്കുന്നു. പുല്ലുമൂടിയ പൊട്ടക്കിണറ്റിൽ വീഴുന്ന ഒരുവൻ രക്ഷയ്ക്ക് വേണ്ടി എത്ര വിളിച്ചു പെരിഞ്ഞാലും അവന്റെ ജീവൻ പൊളിഞ്ഞതിന്. അതിനാൽ ഒരുവൻ ഗൃഹസ്ഥാശ്രമത്തിൽ പ്രവേശിക്കരുതെന്ന് അത്യുന്നതരായ ആധ്യാത്മികവാദികൾ ശുപാർശ ചെയ്തു. തപശ്ശരികൾക്ക് വേണ്ടി ബ്രഹ്മചര്യാശ്രമത്തിൽ പ്രവേശിക്കുവാൻ തയ്യാറാവും ജീവിതാന്ത്യം വരെ ബ്രഹ്മചാരിയായി തുടരുകയും ചെയ്യുന്നതാണ് ശ്രേഷ്ഠം. ആ വിധത്തിലായാൽ ഒരുവന് ഗൃഹസ്ഥാശ്രമത്തിൽ ഭൗതിക ജീവിതത്തിന്റെ മുള്ളുകൾ തുളഞ്ഞുകാരി വേദനിക്കേണ്ടി വരില്ല. ഭൗതിക ജീവിതത്തിൽ ഒരുവന് ആചാരപരമായ ചടങ്ങുകൾ അനുഷ്ഠിക്കുവാൻ ബന്ധുമിത്രാദികളിൽ നിന്നും ക്ഷണങ്ങൾ ഉണ്ടാവും. അങ്ങനെ ചെയ്യുന്ന വശം ഒരുവൻ അത്തരം കാര്യങ്ങൾ തുടരാൻ ആവശ്യത്തിന് വിഭവങ്ങളില്ലെങ്കിൽ പോലും അവയാൽ വശീകരും. ഗൃഹസ്ഥാശ്രമ ജീവിതം നിലനിർത്തിക്കൊണ്ടുപോകാൻ ആവശ്യമായ പണത്തിനു വേണ്ടി ഒരുവന് കഠിനാധ്വാനം ചെയ്യണം. അപ്രകാരം അവൻ ഭൗതിക ജീവിതത്തിൽ കൊടുക്കപ്പെടുകയും കല്ലുകളെയും മുള്ളുകളെയും സഹിക്കേണ്ടി വരികയും ചെയ്യും. പല കാര്യങ്ങളും ചെയ്തു തീർക്കാനുണ്ട് ഒരാൾക്ക്, അല്ലെ? അപ്പൊ ആ ചുമതലകളും അത് നിർവഹിക്കുക, അതുമായിട്ടുള്ള ബാധ്യതകളും ഒക്കെ ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. അപ്പൊ അതിൽ നിന്നൊരിക്കലും മോചനം ലഭിക്കില്ല. അതുകൊണ്ട് എന്താണ് പറയുന്നത്? അതൊരു ഒരിക്കലും തീരാത്ത ചക്രമായി തുടർന്നു. അതൊക്കെ പൂർത്തിയാക്കാതെ മരിക്കുകയും വീണ്ടും അതൊക്കെ പൂർത്തിയാക്കാൻ കടമൊക്കെ വെച്ച് മരിക്കുകയാണ്. വീണ്ടും ആ കടങ്ങളൊക്കെ വീട്ടാൻ വീണ്ടും ജനിക്കുകയും അങ്ങനെ ഓരോരോ ആഗ്രഹങ്ങൾ വെച്ച് പുലർത്തുകയും അതൊക്കെ പൂർത്തീകരിക്കാൻ വീണ്ടും ജനിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടർച്ചയില്ലാതെ ഇങ്ങനെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കും, അല്ലെ? ഇന്ന് ഒരിക്കലും മോചനം ലഭിക്കില്ല. അതുകൊണ്ട് പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, ഒരു പൊട്ടക്കിണറിനോട് ഉപയോഗിച്ചിരിക്കുന്നു. ഇപ്പൊ എന്താണ്? ഗൃഹമേദികളായിട്ട് ജീവിക്കുന്നത്, അവർ ഭഗവാനെ മറന്നു ജീവിക്കുന്നത്, ഞാൻ എന്നും എന്റേതും എന്നുള്ളത്, അല്ലെ? എന്നാൽ ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ഭക്തിയുടെ സേവനങ്ങൾ അനുഷ്ഠിച്ച് ജീവിക്കുന്നവർക്ക് അതിനുള്ള നല്ല സാഹചര്യം. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ രീതിയിൽ, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർശ്വത്തിൽ പലരും ഗൃഹസ്ഥരാണ്. അദ്വൈതാചാര്യനും ശ്രീവാസ് പണ്ഡിറ്റും മറ്റുള്ളവരൊക്കെ ഗൃഹസ്ഥരായിട്ടുള്ള ഭക്തന്മാരാണ്, അല്ലെ? ഓ, ഗൃഹസ്ഥർക്കും ഭക്തി ചെയ്യാം. ഗൃഹസ്ഥ ആശ്രമം, അല്ലെ? അമ്പലത്തിന്റെ അതുപോലുള്ള ആ ഒരു സാഹചര്യത്തിൽ ജീവിക്കുവാനായിട്ട് എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭഗവാനെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യാനായിട്ട് സ്വന്തം ഇന്ദ്രിയാസ്വാദനത്തിലുള്ള ഭഗവാനെ സന്തോഷിപ്പിക്കുവാനായിട്ടുള്ള ഭക്തി സേവനങ്ങള് അനുഷ്ഠിക്കുക, അല്ലെ? അപ്പൊ ഈ കർമ്മികളായിട്ടുള്ള ആൾക്കാർ എന്താണ്? അവര് എന്റെ ധനം, എന്റെ വീട്, എന്റെ ഭാര്യ, എന്റെ സമ്പത്ത്, എന്റെ ഞാനെന്നും എന്റെ എന്നുള്ള വിചാരത്തിൽ കഴിയും, അല്ലെ? അമ്മമ്മേ. അപ്പോ അവരെന്താണ്? പൊട്ടക്കിണറിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഒരിക്കലും എഴുന്നേറ്റ് വരുവാനായിട്ട് സാധിക്കുക. അടുത്ത ശ്ലോകം പറഞ്ഞു, ചിലപ്പോൾ ബദ്ധാത്മാവ് ശരീരത്തെ വിശപ്പും ദാഹവും സഹിക്കാനാവാതെ ക്ഷമ കെട്ട് പ്രിയപ്പെട്ടവരായ സ്വന്തം പുത്രന്മാരോടും പുത്രിമാരോടും പത്നിയോട് കൃതന അപ്രകാരം നിർദ്ദയനാകുന്ന അവൻ അങ്ങനെയും അധികം ക്ലേശിക്കുന്നു. ചില ആൾക്കാർ എന്താണ്? അവരുടെ ആ വിശപ്പും ദാഹവും മറ്റുള്ള ദേഷ്യമൊക്കെ എന്താണ്? പുത്രന്മാരോടും പുത്രിമാരോടും പത്നിയോടും ഒക്കെ കാണിക്കുന്നത്. കുടുംബജീവിതത്തിലെ സന്തോഷത്തെ മരുഭൂമിയിൽ ഒരു തുള്ളി ജലത്തോട് പോകുന്നത്. കുടുംബജീവിതത്തിൽ ആർക്കും സന്തുഷ്ടനായിരിക്കാൻ കഴിയില്ല. വൈദിക സംസ്കാര പ്രകാരം എല്ലാവരും കുടുംബജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഉപേക്ഷിക്കണമെങ്കിൽ ഇന്ന് പക്ഷെ വിവാഹമോചനത്തിലൂടെയാണ് കുടുംബജീവിതം ഉപേക്ഷിക്കുന്നത്. കുടുംബത്തിൽ അനുഭവപ്പെടുന്ന ദുഃഖകരമായ അവസ്ഥകൾ മൂലമാണ് ചില സമയങ്ങളിൽ ഒരുവൻ പിശുക്ക് മൂലം പുത്രന്മാരോടും പുത്രിമാരോടും ഭാര്യയോടും കഠിനഹൃദയനാകുന്നത്. ഭൗതിക ജീവിതമാകുന്ന വനത്തിലെ ജ്വലിക്കുന്ന അഗ്നിയല്ലാതെ മറ്റാണ്. ഇതിൽ നിന്നൊക്കെ പുറത്തു വരികയാണ് വേണ്ടത്. എന്നാൽ ഇന്ന് എന്തുകൊണ്ടാണ്? ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് കുടുംബജീവിതം ഉപേക്ഷിക്കുന്നത്, അതിൽ നിന്നും മോചനം നേടുന്നത് എന്ന് പറയുന്നത്. അതല്ല, അതിൽ നിന്നും വിരക്തി ഉണ്ടായിട്ട് പുറത്തേക്ക് വരാനാണ്, അല്ലെ? ഈ വിവാഹം കഴിക്കുന്നതും കുടുംബജീവിതം ഉണ്ടാകുന്നതും അതിൽ നിന്നും അതൊക്കെ വിട്ടിട്ട് എന്താ പറയാ, വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കുന്നതൊക്കെ നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ കൂടുതൽ അറ്റാച്ച്മെന്റ് ഉണ്ടായാൽ എന്താണ്? പ്രഹ്ലാദ് മഹാരാജ് പറഞ്ഞ പോലെ ഗൃഹമാന്തകൂപം, അല്ലെങ്കിൽ എന്താണ്? അതിൽ നിന്നും മോചനം ലഭിക്കും. ഇപ്പോ ഒരാൾക്ക് ബ്രഹ്മചാരിയായിട്ട് തുടരുകയും പിന്നീട് അദ്ദേഹത്തിന് വേറെ ഭൗതിക ആഗ്രഹങ്ങളൊന്നും ഇല്ലെങ്കിൽ ഗൃഹസ്ഥ ആശ്രമമൊന്നും ചെയ്യേണ്ടതായിട്ടില്ല, അദ്ദേഹത്തിന് ബ്രഹ്മചാരിയായിട്ട് തുടരാം. അല്ല, മനസ്സിൽ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെന്നാണ് അദ്ദേഹത്തിന് ഗൃഹസ്ഥാശ്രമം തിരഞ്ഞെടുക്കുക. ഇപ്പൊ ഗുരുമഹാരാജ് പറയും പലപ്പോഴും, ഒന്നിക്കല് ബ്രഹ്മചാരിയാവുക അല്ലെങ്കിൽ ഗൃഹസ്ഥനാവുക, ഇതിന്റെ രണ്ടിലും പാടില്ല എന്ന്. ബ്രഹ്മാസ്ത്രമാകരുത് എന്ന്. ബ്രഹ്മചാരിയല്ല, ഗൃഹസ്ഥനുമല്ല. അപ്പൊ അത് ശരിയായ രീതിയല്ല എന്ന് പറയും. ഒന്നിക്കല് ബ്രഹ്മചാരിയായിട്ട് തുടരാം, അല്ലെങ്കിൽ ഗൃഹസ്ഥനായിട്ട് ഭഗവാനെ
മുൻനിർത്തിക്കൊണ്ട് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ച് കുടുംബമായിട്ടും കഴിയാം. അപ്പൊ ഇതില് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അപ്പോ ആ ഗൃഹസ്ഥാശ്രമം തിരഞ്ഞെടുക്കുന്നത് എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളൊക്കെ ഇല്ലാതാക്കുകയും വീണ്ടും ഭക്തി സേവനത്തിൽ സീരിയസ് ആയിട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ അതിൽ നിന്നും മോചിതനാവാനായിട്ടാണ് പറയുന്നത്. നല്ലത്. ഇപ്പോഴെന്താണ് കൂടുതൽ കൂടുതൽ അതില് അറ്റാച്ച്മെന്റ് ആവുകയാണെങ്കിൽ പിന്നീട് അതിൽ നിന്നും മോചനം ലഭിക്കില്ല എന്ന്. ഇപ്പൊ പ്രഭാതരിയുടെ ചില വിദ്യാപതി ഠാക്കൂർ ഇങ്ങനെ പാടി എന്ന് പറഞ്ഞിരിക്കുന്നു. താതലെ സൈകതേ വാരി ബിന്ദു സമ സുതമിത രമണീ സമാജി. കുടുംബജീവിതത്തിലെ സന്തോഷം മരുഭൂമിയിലെ ഒരു തുള്ളി ജലത്തോട് ഉപമിക്കുന്നു എന്ന്. മരുഭൂമിയിൽ നേരത്തെ പറഞ്ഞല്ലേ, മരുഭൂമിയിൽ ജലം ഉണ്ടാവില്ല, എന്നാൽ ജലമുണ്ടെന്ന് വിചാരിച്ചിട്ട് സന്തോഷിക്കുന്നു. അപ്പോ അതിനു വേണ്ടിയിട്ടാണ് 4 ആശ്രമങ്ങള്: ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, സന്യാസം. അല്ലെ, വാനപ്രസ്ഥം ഒരു 50 വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കുടുംബ ജീവിതത്തിൽ നിന്നും പതുക്കെ വിരമിക്കണം. മക്കളൊക്കെ കുറച്ച് പ്രായമാവുകയും അവര് മാതാവിനെ നോക്കാൻ കഴിയുന്ന, ആ ഗൃഹസ്ഥന്റെ ഭാര്യയെ സംരക്ഷിക്കുവാനായിട്ട് കഴിയുന്ന ആ ഒരു അവസ്ഥയിലെത്തുമ്പോൾ അവർക്ക് ഗൃഹം വിട്ടിട്ട് തീർത്ഥാടന സ്ഥലങ്ങൾ സന്ദർശിക്കുകയും ഭക്തന്മാരിൽ നിന്നും സാധുക്കളിൽ നിന്നും ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുകയും. മക്കളൊന്നും ഇല്ലെങ്കിൽ എന്താണ്? ഭാര്യക്കും ഭർത്താവിനും ചെയ്യുന്നതിലും തെറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് രണ്ടുപേർക്കും വാനപ്രസ്ഥ ആശ്രമം സ്വീകരിക്കാം. എന്നാൽ വാനപ്രസ്ഥ ആശ്രമം സ്വീകരിച്ചിട്ട് പിന്നെയും ഭൗതികമായിട്ട് സന്തോഷിക്കുവാനായിട്ടുള്ളതല്ല, അത് പൂർണ്ണമായിട്ടും ഭക്തി സേവനങ്ങൾ അനുഷ്ഠിക്കുന്നതായിട്ടാണ് വേണ്ടിയിട്ടുള്ളതാണ്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, നിദ്ര എന്ന് പറയുന്നത് ഒരു പെരുമ്പാമ്പിനെ പോലെയാണ്. ഭൗതിക ലോകമാകുന്ന വനത്തിൽ അലഞ്ഞു നടക്കുന്നവർ എല്ലായ്പ്പോഴും നിദ്രയുടെ പെരുമ്പാമ്പിനാൽ വിഴുങ്ങപ്പെടും. പെരുമ്പാമ്പിനാൽ ദംശിക്കപ്പെടുന്ന അവർ അജ്ഞതയിൽ തുടരുന്നു. ഒറ്റപ്പെട്ട വനത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന മൃതദേഹങ്ങൾ പോലെയാണ് അവർ. അപ്രകാരം ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് ബദ്ധാത്മാവിനെ അറിയാൻ കഴിയും. എന്താണ് നിദ്ര എന്ന് പറയുന്നത്? എന്താണ്? അജ്ഞത. അല്ലെ, ഇവിടെ എല്ലാവരും ആത്മീയ ജ്ഞാനമില്ലാത്ത അജ്ഞാനത്താൽ ഈ ശരീരമാണ് താനെന്നുള്ള ധാരണയിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെ, യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ആത്മാവാണ്, ഭഗവാന്റെ ശാശ്വതമായിട്ടുള്ള അംശമാണ് എന്നുള്ള കാര്യം മറന്നുകൊണ്ട് ശരീരത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഭഗവാൻ ആരാണെന്ന് പോലും മനസ്സിലാക്കാത്ത, അല്ലെ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ ദുരിതങ്ങൾ അതൊന്നും മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവരെ വെറും ആഹാരം, നിദ്ര, ഭയം, മൈഥുനം ഇതിനായിട്ട് സമയം ചെലവഴിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. എന്താ പറയുന്നത്? അപ്പോഴേ അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ എന്താണ്? ഉറങ്ങുന്ന അവസ്ഥയിലാണ്. അവരുടെ അവബോധം ഉയർന്നിട്ടില്ല. പറയുന്നു, ഭക്ഷണം, നിദ്ര, മൈഥുനം, പ്രതിരോധം എന്നിവയാൽ പൂർണ്ണമായി മുഴുകിയാണ് ഭൗതിക ജീവിതം. ഇവയിൽ നിദ്രയെ വളരെ ഗൗരവത്തിലെടുക്കുന്നു. ഉറങ്ങുമ്പോൾ ഒരുവൻ ജീവിതത്തിന്റെ ലക്ഷ്യവും എന്താണ് ചെയ്യേണ്ടതെന്നും പൂർണ്ണമായും വിസ്മരിക്കുന്നു. ആധ്യാത്മിക സാക്ഷാത്കാരത്തിന് ഒരുവൻ നിദ്ര പരമാവധി ഒഴിവാക്കണം. വൃന്ദാവനത്തിലെ ഗോസ്വാമിമാർ ശരിക്കും ഉറങ്ങുകയില്ലായിരുന്നു. ഗോസ്വാമിമാരൊക്കെ 2 മണിക്കൂറൊക്കെ വിശ്രമിച്ചിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അത് ആ ഒരു ഗോസ്വാമി അഷ്ടകത്തിൽ പാടുന്നു, നിദ്രാഹാര വിഹാരകാതി വിജിതോ. ഉറക്കവും ഭക്ഷണവും മറ്റുള്ള ഇതിനൊക്കെ ചുരുക്കി കൊണ്ടുവന്നിട്ടാണ് അവര് ഭക്തി സേവനങ്ങൾ അനുഷ്ഠിച്ചത്. ഒരു വസ്ത്രമായിട്ടൊരു കൗപീനൊക്കെ ധരിച്ചുകൊണ്ട്. ഭക്ഷണം എന്തെങ്കിലും ലഭിച്ചാൽ മാത്രം അത് കഴിക്കും എന്നുള്ളത്, അല്ലാതെ അതിനായിട്ട് കഠിന പ്രയത്നം. അപ്പൊ ഇവരൊക്കെ ഗോസ്വാമിമാരൊക്കെ ഉയർന്ന തലത്തിൽ നിന്നും വന്നിട്ടുള്ള, അവരൊക്കെ സനാതന ഗോസ്വാമി, രൂപ ഗോസ്വാമി, അവരൊക്കെ മന്ത്രിമാരായിരുന്നു. ജഗന്നാഥദാസ് ഗോസ്വാമി ജമീന്ദാറിന്റെ മകനായിരുന്നു. അപ്പൊ അവരൊക്കെ അതൊക്കെ വിട്ടിട്ട് വന്നിട്ട് അവരൊക്കെ അത്രയും മഹാപ്രഭു എന്താണോ പറഞ്ഞിട്ടുള്ളത് അത് പ്രകാരമാണ് ജീവിച്ചത്. ശരീരത്തിന് വേണ്ടുന്ന ആവശ്യങ്ങളൊക്കെ വളരെ കുറച്ചു. ശ്രീലപ്രഭുപാദരും ഇതുപോലെ തന്നെയായിരുന്നു. ശ്രീലപ്രഭുപാദരും ഉറക്കം, വിശ്രമം എന്ന് പറയുന്നത് അല്പം മാത്രം, 1 മണിക്കൂർ 2 മണിക്കൂർ മാത്രമേ ചെയ്തിരുന്നു.
ബാക്കി സമയം മുഴുവനും ഭക്തി സേവനത്തിൽ ഏർപ്പെട്ടു. ഗ്രന്ഥങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യാനും പറ്റും. നമ്മളും നിദ്ര, ഭക്ഷണം, മൈഥുനം, പ്രതിരോധം എന്നിവ കുറയ്ക്കാൻ ശ്രമിക്കണം. അതിൽ പറയുന്നത് നമ്മളും ഈ 4 കാര്യങ്ങൾക്ക് അമിതമായിട്ട് പ്രാധാന്യം നൽകരുത്, കുറച്ചു കൊണ്ടുവരണം. ആധ്യാത്മിക കാര്യങ്ങൾക്ക് കൂടുതൽ ഊന്നൽ നൽകണം. ഭൗതിക ലോകമാകുന്ന വനത്തിൽ ബദ്ധാത്മാവ് ചിലപ്പോൾ സർപ്പങ്ങളെയും ഇതര ജീവികളെയും പോലുള്ള അസൂയാലുക്കളായ ശത്രുക്കളാൽ ദംശിക്കപ്പെടുന്ന ശത്രുവിന്റെ തന്ത്രങ്ങളാൽ ബദ്ധാത്മാവ് അവന്റെ അന്തസ്സുറ്റ പദവിയിൽ നിന്നും പതിക്കുന്നു. ഉത്കണ്ഠാകുലനാകുന്ന അവന് ശരിയായി ഉറങ്ങാൻ കഴിയാതെ അപ്രകാരം അവൻ അധികം അസന്തുഷ്ടനാവുകയും ക്രമേണ അവന്റെ ബുദ്ധിയും അവബോധവും നഷ്ടമാവുകയും ചെയ്യുന്ന അവസ്ഥയിൽ അവൻ അജ്ഞതയുടെ അന്ധകൂപത്തിൽ ശാശ്വതമായി നിലച്ച ഒരു അന്ധനെ പോലെ ആയിത്തീരുന്നു. അപ്പോ എല്ലാവർക്കും ഈ ഭൗതിക ലോകത്തിലെ പ്രശ്നങ്ങളുണ്ട് അല്ലെ. അതാണ് നമ്മളിപ്പോ അവസാനം എടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇതാണ് ത്രിവിധ ക്ലേശങ്ങൾ അല്ലെ. അത് ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഇല്ല, അതിൽ മോചിതരായിട്ട് ആരും തന്നെ ഇല്ല. അപ്പോ എല്ലാവർക്കും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ ഭൗതിക ലോകം അതുകൊണ്ടാണ് പറയുന്നത് ദുഃഖാലയം ശാശ്വതം. ആർക്കും ശാശ്വതമായിട്ടുള്ള സന്തോഷം അനുഭവിക്കുവാനായിട്ട് സാധിക്കില്ല. ഒന്നല്ലെങ്കിൽ ഒന്ന് എന്തായാലും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അതാണ്. ഭൗതിക ആസ്തിത്വത്തിന്റെ ത്രിവിധ ദുഃഖങ്ങളിൽ സ്വയം സംരക്ഷിക്കുവാൻ കഴിയാതെ ബദ്ധാത്മാവ് എല്ലായിടത്തും ദുഃഖനായി ജീവിക്കും. ദേവന്മാരാൽ സൃഷ്ടിക്കപ്പെടുന്ന കൊടും ശൈത്യങ്ങളും കാറ്റും ഉഗ്രതാപവും മൂലമുള്ള മാനസിക സംഘർഷം, മറ്റു ജീവികൾ ഉണ്ടാക്കുന്ന ഉപദ്രവങ്ങൾ മൂലമുള്ള ദുഃഖം, സ്വന്തം ശരീര മനസ്സുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദുഃഖം എന്നിവയാണ് ത്രിവിധ ദുഃഖങ്ങൾ, ത്രിവിധ ക്ലേശങ്ങൾ. ഇതിൽ നിന്ന് മോചിതരായിട്ട് ആരും തന്നെ ഈ ലോകത്തിലില്ലായിരുന്നു. ഒന്നെന്താണ്? ആധ്യാത്മിക്, ആദിഭൗതിക്, ആദിദൈവിക. ആധ്യാത്മിക് സ്വയം അവനവനാൽ തന്നെ ഉണ്ടാക്കപ്പെടുന്ന പ്രശ്നങ്ങൾ. പിന്നെ ആദി ഭൗതിക് മറ്റുള്ളവരാൽ ഉണ്ടാക്കപ്പെടുന്നു. പിന്നീട് ആദി ദൈവിക് മറ്റുള്ള പ്രകൃതിയിൽ നിന്നും മറ്റുള്ള ദേവന്മാരും മറ്റുള്ളൊക്കെ അല്ലെ. സൂര്യന്റെ ഉഗ്രതാപം അങ്ങനായിട്ടും, അതുപോലെ അതിശൈത്യം അല്ലെ, ഇപ്പോഴൊക്കെ തണുപ്പ് തുടങ്ങി അല്ലെ. അപ്പോ ഓരോന്നും അനുഭവിച്ചു കൊണ്ടേയിരിക്കണം അല്ലെ. അത് ചിലപ്പോൾ ഇവിടെയൊക്കെ കുറവാണ്, ചൂടായാലും തണുപ്പായാലും അല്ലെ. ഡൽഹി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ അല്ലെ, വേറെ വിദേശ രാജ്യങ്ങളിലൊക്കെ തണുപ്പ് എന്ന് പറഞ്ഞാൽ അത്രയും കഠിനമായിട്ടുള്ള തണുപ്പായിരിക്കും. ഐസ് ആവുന്ന പോലത്തെ അവസ്ഥ. റഷ്യയിലൊക്കെ ഉള്ള ഡിവോട്ടീസ് ഒക്കെ ഇവിടെ വന്നിട്ട് ജീവിക്കും. അവർക്ക് പറയുന്നത് അവരുടെ നാട്ടില് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല, എല്ലാം ഐസായിട്ട് തീരുന്നു എന്ന് പറയും. എല്ലാം കൃഷി ചെയ്യാനോ അല്ല മറ്റു വേറെന്തെങ്കിലും ചെയ്യാനോ ഒന്നും തന്നെ സാധിക്കില്ല. എല്ലായിടത്തും ഐസ് വീണ് കിടക്കുകയാണെന്ന്, പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. അപ്പൊ അങ്ങനെ അതിശൈത്യം അല്ലെ, അതികഠിനമായിട്ടുള്ള ചൂട്, ഇങ്ങനെയുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നത്. അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഏതെങ്കിലും വിധത്തിൽ ഒന്നല്ലെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാവും. അതിൽ പറയുന്നു സന്തോഷവാന എന്ന് പറയുന്ന ഭൗതികവതിയെ അതിദൈവികമെന്നും ആധ്യാത്മികമെന്നും ആദിഭൗതികമെന്നും വിളിക്കുന്ന ത്രിവിധ ജീവിത ദുഃഖങ്ങൾ നിരന്തരം സഹിച്ചുകൊണ്ടാണ്. ഈ ത്രിവിധ ദുഃഖങ്ങൾ ഒഴിവാക്കാൻ വാസ്തവത്തിൽ ആർക്കും ഒരു പ്രതികർമ്മവും ചെയ്യാനാവില്ല. ഒരു സമയം ഒന്ന്, അല്ലെങ്കിൽ ഒന്ന് ഒഴിയുമ്പോൾ അടുത്തത് എന്ന നിലയിൽ ഈ 3 ദുഃഖങ്ങളാലും ആക്രമിക്കപ്പെടും. അതിനാൽ ഒരു വശത്ത് നിന്നല്ലെങ്കിൽ മറുവശത്ത് നിന്ന് ദുഃഖത്തിന്റെ ആഘാതം ഏത് സമയത്തും ഉണ്ടാകുമെന്ന അതിയായ ഉത്കണ്ഠയിലാണ് ജീവിതം. എപ്പോഴും ഈ 3 ദുഃഖങ്ങളിൽ ഒന്നെങ്കിലും ഏറ്റവും കുറഞ്ഞത് ജീവിതത്തെ അലട്ടിക്കൊണ്ടിരിക്കും. അവയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് ഏതെങ്കിലും ആയിട്ടുള്ള ഒരു ദുഃഖങ്ങൾ എപ്പോഴും ഉണ്ടാകും. ഒന്ന് തങ്ങളാൽ തന്നെ ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ഉണ്ടാകും. അപ്പൊ ഇങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങൾ നിരന്തരം ഉണ്ടാവും എന്ന് പറയും. ഇതിൽ നിന്നും ഒരിക്കലും രക്ഷപ്പെടുവാനായിട്ട് സാധിക്കും അല്ലെ. അപ്പൊ എന്തേ വഴിയുള്ളൂ? ഈ ലോകത്ത് നിന്ന് തന്നെ രക്ഷപ്പെടും അല്ലെ. അതാണ് ഗജേന്ദ്രന്റെ പ്രാർത്ഥന. ഗജേന്ദ്രനൊക്കെ ഭഗവാനോട് പറയുന്നു, ഭഗവാൻ ആ മുതലയുടെ കടിയിൽ നിന്നും മോചിച്ചു. ഗജേന്ദ്രൻ പറയുന്നു, എനിക്ക് ഈ ഒരു ആനയുടെ ശരീരം കിട്ടിയിട്ട് ഒരു പ്രയോജനമില്ല, എനിക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തന്നെ മോചനമാണ് വേണ്ടത്. അപ്പൊ അതുപോലെ നമുക്ക് ഒരു പ്രശ്നത്തിൽ നിന്ന് ചില ആൾക്കാരൊക്കെ ഓരോ പ്രശ്നങ്ങൾ തീരാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കും അല്ലെ. അത് കഴിയുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ വരും, പിന്നീട് അടുത്ത പ്രശ്നം അല്ലെ. പല കാര്യങ്ങളും നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ്, പൂർവ്വജന്മത്തില് പാപങ്ങൾ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഈ ജന്മത്തില് പലതരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്.
അപ്പോ അതുകൊണ്ട് ഇതൊരിക്കലും ഇല്ലാതാക്കാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെ മറ്റുള്ളവരാൽ ഭരണാധികാരികളും മറ്റുള്ളവരൊക്കെ അധർമ്മങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പ്രകൃതി കോപിക്കുന്നു, പ്രകൃതി ദുരന്തങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും പലതരത്തിലും, അല്ലെ? സുനാമിയും കൊടുങ്കാറ്റും മറ്റുള്ള പലതരത്തിലും പ്രളയവും മറ്റുള്ളതൊക്കെ ഉണ്ടാവുന്നത്. എന്താണ് പറയുന്നത്? പ്രകൃതി പ്രതികരിക്കുന്നു, അധർമ്മികൾ എന്താ പറയാ പലതരത്തിലും ഭൂമിയെ ചൂഷണം ചെയ്യുന്നു, പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നു, മറ്റുള്ള മൃഗങ്ങളെയൊക്കെ, പശുക്കളെയും മറ്റുള്ള മൃഗങ്ങളെയൊക്കെ കശാപ്പ് ചെയ്യുന്നു. ഇതിലൊക്കെ പ്രകൃതി കോപിക്കുകയും അങ്ങനെയുള്ള മറ്റുള്ള പലതരത്തിലുള്ള ദുരിതങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ ഒന്നിക്കല് നമ്മുടെ ഇതായിട്ടുള്ള ദുരിതങ്ങളല്ലേ മറ്റുള്ളവരാൽ ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ പ്രകൃതിയാൽ ഉണ്ടാകുന്നത്, അല്ലെ? ഇതിൽ നോക്കൂ, ആർക്കും മോചനം ലഭിക്കാനായിട്ട്. അപ്പൊ എന്താ വേണ്ടത്? ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തടത്തേക്ക് രക്ഷപ്പെട്ടിട്ട് പോവുക, അത് മാത്രമേ വഴിയുള്ളൂ, അല്ലെ? ഓക്കെ, അതിനാണ് പ്രഭുപാദര് നമുക്ക് ഇങ്ങനെയുള്ള ഭാഗവതവും ഭഗവത്ഗീതയും, അല്ലെ, മറ്റുള്ള അങ്ങനെയുള്ള വ്രതങ്ങളും ഏകാദശി പോലുള്ള വ്രതങ്ങളും മറ്റുള്ളതൊക്കെ തന്നിട്ട്, അല്ലെ? ഇതൊക്കെ അനുഷ്ഠിക്കുകയും ശ്രീമദ് ഭാഗവതവും ഭഗവാനെ കുറിച്ചുള്ള സത്യതകൾ കേൾക്കുകയും ഭഗവാന്റെ നാമം ജപിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭൗതിക ലോകത്ത് നിന്ന് എന്നേക്കുമായിട്ട് രക്ഷപ്പെട്ടിട്ട് പോവാം, അല്ലെ? അല്ലെങ്കിൽ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് എന്നുള്ള വിധത്തില് ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ग्रंथराज श्रीमद् भागवतम की जय, श्री प्रभुपाद की जय, गुरु महाराज की प्रमानंदे हरे कृष्ण। वंशकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। वैष्णवेभ्यो श्री प्रभुपाद की जय।